ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്നിട്ടുള്ള കുറച്ച് പൊട്ടിരിപ്പുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അരക്കുറ്റി പുട്ടുണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് പൊടിച്ചെടുത്താലും മതിയാവും. ഇതുപോലെ നല്ല നൈസായിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യൊക്കെ വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പുട്ടുണ്ടല്ലോ, പുട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തന്നെ പുട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾ കളറൊന്നും മാറുന്നത് വരെ ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ നെയ്യൊക്കെ നല്ലപോലെ തന്നെ പുട്ടിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് വരുന്നത് പോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നെയ്യൊക്കെ നല്ലപോലെ തന്നെ പുട്ടിലൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രത്തോളം തന്നെ മതിയാവും, ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വേറെ പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് അതേ പാനിലേക്ക് തന്നെ ഒരു കാൽ കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഗ്രാമ്പു ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലഡുവൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫ്ലേവറിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്രാമ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പിഞ്ചും മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ തന്നെ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു ഒറ്റ നൂൽപ്പരുവൊക്കെ ആവുമല്ലോ, അതുവരേക്ക് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവറൊക്കെ ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഫ്ലേവറിനും ടേസ്റ്റിനൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ കറക്റ്റായിട്ട് തന്നെ കൺസിസ്റ്റൻസി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് നേരത്തെ ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടുണ്ടല്ലോ, പുട്ട് പൊടിച്ചത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഷുഗർ സിറപ്പിൽ നമ്മുടെ പുട്ടൊക്കെ പിടിച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അതുവരേക്ക് നല്ലപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എനിക്കിവിടെ കറക്റ്റായിട്ടാണ് മധുരം ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഉള്ളത്. അപ്പോൾ ഏലക്കയുടെ ഫ്ലേവറൊക്കെ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഈ ഒരു സമയത്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ പാനിൽ നിന്നൊക്കെ വീട്ട് നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴും നമുക്കിത് മാറ്റി വേറെ പ്ലേറ്റിലോട്ട് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ തണുക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഗ്രാമ്പു ഏലക്കൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അത് കടിക്കുമ്പോൾ അത്ര നന്നായിട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കയ്യിലൊക്കെ പിടിക്കുന്ന ഒരു ചെറിയൊരു ചൂടായിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ പൊട്ടിപ്പോവും, ഒന്നും ചെയ്യാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കില്ലേ, അതേപോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ ഞാനൊരു നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമുന്തിരി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നട്സും ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പുട്ടിരിപ്പുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ, അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ഈസി റെസിപ്പീസൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.